എല്ലാവർക്കും ബ്രഹ്മ്യാസീറ്ററിയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് ഒരു പഴയകാല ഒരു മലബാർ സ്നാക്കാണ്. അപ്പോൾ പണ്ട് നമുക്ക് ഈ ഡെസേർട്ട്സും പുഡിങ്ങൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് വിരുന്നുകാരൊക്കെ വരുമ്പോൾ തയ്യാറാക്കിയിരുന്ന ഒരു മിന്നും താരമാണ് നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന കൈവീശിയപ്പം. പിന്നെ ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, ഒരുപാട് ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല. തയ്യാറാക്കിയാലും കുറച്ച് ദിവസം ഇത് കേടുകൂടാണ്ട് അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ നല്ലോണം കറുമുറാന്ന് കഴിച്ച് തിന്നാൻ പറ്റിയ ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പലഹാരം ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കാണാനും ഇത് നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കൈവീശിയപ്പം തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി ഞാനിവിടെ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു 3 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തിയിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞതാണ്. നന്നായിട്ട് ഇതുപോലെ കുതിർന്ന് കിട്ടണം. ഒരു മിനിമം 3 മണിക്കൂറെങ്കിലും നിങ്ങളിടണം. 3 മണിക്കൂറിൽ കൂടുതൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 250 ml കപ്പിൽ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ എന്താ ഇതുപോലെ 2 ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ ചെമ്പരത്തി ഇല്ലേ, അതിൻ്റെ 2 ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഇടുവാണ്. ഇതിലോട്ടൊരു അല്പം വെള്ളം ഒഴിക്കാം. ഏകദേശം ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് കൈ കൊണ്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കണം. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു പൾപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ താളിയൊക്കെ തേൽക്കാൻ വേണ്ടി ചെയ്യില്ലേ അതുപോലെ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി നന്നായിട്ട് ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ആ പൾപ്പൊക്കെ ഒന്ന് ഇറങ്ങിക്കിട്ടും. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് അത് ആ ഒരു ജ്യൂസ് അതിനകത്ത് നിന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് ചേർക്കുന്നത് കൊണ്ട് ഈ ഒരു അപ്പത്തിന് യാതൊരുവിധ ടേസ്റ്റ് ഡിഫറൻസും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാനൊന്ന് അരിച്ചെടുത്തതാണ്. അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 1/2 ടേബിൾ സ്പൂണോളം ഇതുണ്ട്. ഇത് എന്തിനാണ് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു അപ്പം വളരെ തിന്നായിട്ടാണ് നമ്മൾ പാനിൽ ചുറ്റിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇളക്കിയെടുക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെമ്പരത്തിയില ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വെണ്ടക്ക ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് ഞെരടി ജ്യൂസ് എടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ മിക്സിയുടെ ഒരു ലോങ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള പച്ചരി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പച്ചരി തന്നെയാണ് നല്ലത്, പൊന്നിയരിയുടെ ആവശ്യമൊന്നുമില്ല. 3 മണിക്കൂറോളം കുതിർത്തിയതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിരിക്കുന്ന ഒരു കപ്പ് അരിയാട്ടോ ഇത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കരുത്. ഇപ്പോൾ ഞാനൊരു 1/2 കപ്പ് വെള്ളം മാത്രമേ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നന്നായിട്ട് തരിയില്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ ആദ്യം ശ്രദ്ധിക്കണം. 1/2 കപ്പ് മാത്രമേ ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുക്കണം. കറക്റ്റായിട്ട് 1/2 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഒട്ടും തന്നെ തരിയൊന്നും ഇല്ലാണ്ടാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 മുട്ട കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാരയാണ് വേണ്ടത്. അപ്പോൾ 1/3 കപ്പ് ഷുഗർ എടുത്തിട്ടുള്ളത്, അതായത് 1/4 കപ്പും 1/3 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത് കറക്റ്റ് മധുരമായിരിക്കും, കൂടുതലൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ചെമ്പരത്തിയുടെ ആ ഒരു പൾപ്പാണ്, ഒരു 1/2 ടേബിൾ സ്പൂണോളം ഉണ്ട്. അതും കൂടി ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സിയിലിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ല, ഒരുപാട് തിക്കും അല്ല ലൂസും അല്ലാത്ത രീതിയിലാണ് ഇടിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു രീതിയിലാണെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ചുറ്റിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 1/2 കപ്പ് വെള്ളം മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, കൂടുതലായിട്ട് വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ കിട്ടും. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്, ഒരു ചെറിയ കുപ്പി. അപ്പോൾ അതിൻ്റെ ആ ഒരു മൂടിയിലായിട്ട് ചെറിയൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് വലിയ ഹോൾ ഇടരുത്, ചെറിയൊരു ഹോൾ മതി ഇത്രയും വലിപ്പത്തിൽ. കണ്ടല്ലോ, ഈ ഒരു കുപ്പിയിലോട്ട് നമ്മളിനി തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹോൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറിയൊരു ഹോൾ വേണം ഇതിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാട് വലുതായി കഴിഞ്ഞാൽ ഇത് ശരിയാവില്ല. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എണ്ണയൊന്നും തടവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വട്ടത്തിലൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിച്ചതിന് ശേഷം ചെറിയ ചെറിയ ഇതളുകളായിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് വരച്ചു കൊടുക്കണം. വീഡിയോയിൽ നിങ്ങൾ കാണുന്നില്ലേ അതുപോലെ. എല്ലാം തമ്മിൽ നന്നായിട്ട് കണക്റ്റ് ആയിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ 1 മിനിറ്റ് ഒന്ന് വെച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ഇനി നമുക്ക് സാവധാനത്തിൽ ഇതൊന്ന് പാതിയിലോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം. കണ്ടോ, ഇതുപോലെ വീണ്ടും ഇതൊന്നുകൂടി ഒന്ന് മടക്കിയിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിലോട്ട് ആക്കിയെടുക്കണം. കണ്ടോ, ഇതുപോലെ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കണ്ടല്ലോ, അപ്പോൾ ആദ്യത്തെ ഒരു അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. കണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്തതും ചെയ്യാം. ഇങ്ങനെ ഇതുപോലെ വട്ടത്തിൽ ചുറ്റിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഇതളുകൾ പോലെ കൊടുക്കണം. അപ്പോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ള എല്ലാം തമ്മിൽ നന്നായിട്ട് അറ്റാച്ച് ആയിട്ടിരിക്കണം. 1 മിനിറ്റോളം വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്നാവും. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ,
രണ്ടാമത്തൊന്ന് റെഡിയാണ്. ഞാൻ അതും ഒരു പാനിലോട്ട് മാറ്റുകയാണ്. ഈ ഒരു രീതിയിൽ നമുക്കെല്ലാം ഒന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ചുറ്റിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ലെയേഴ്സും തമ്മിൽ നന്നായിട്ട് ഇങ്ങനെ കണക്റ്റ് ആയിട്ടിരിക്കണം. ഇത് കണ്ടില്ല, ഇടയിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇത് കുഴപ്പമില്ല, അവിടെ ഇവിടെ ആയിട്ട് ഇതുപോലെ ഒരുപാട് ഗ്യാപ്പ് വന്നാൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ പൊട്ടിപ്പോവും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ ഒരു രീതിയിൽ ഞാൻ എന്താ 7 ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വളരെ കുറച്ച് മാത്രമേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു അളവിൽ നിന്ന് നമുക്ക് 25 വരെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നല്ല ഭംഗിയായിട്ട് നമുക്കിതുപോലെ ചുറ്റിച്ച് മടക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇത്, കണ്ടോ? അപ്പോൾ നമ്മളിങ്ങനെ തുറന്ന് കഴിയുമ്പോൾ എല്ലാം തമ്മിലിങ്ങനെ കണക്റ്റായിട്ടിരിക്കണം, ഒരു വല പോലെ ഇരിക്കണം. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളിനി അടുത്തതായിട്ട് ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ എല്ലാം തമ്മിൽ പൊട്ടിപ്പോവും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് ഗ്യാപ്പ് വരാത്ത രീതിയിൽ നല്ലവണ്ണം നെറ്റ് പോലെ നിങ്ങളിതുപോലെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇനി വേറൊന്നും ചെയ്യാമല്ലോ, നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, റിഫൈൻഡ് ഓയിൽ തന്നെ മതി. ഇനി തയ്യാറാക്കി വെച്ചിട്ടുള്ള അപ്പം ഇതിലോട്ടിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഒന്നോ രണ്ടോ നിങ്ങളുടെ ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഇത് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ഇതിപ്പോൾ ഒരു സൈഡ് ബ്രൗൺ ആയിട്ടുണ്ട്, ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ട്രഡീഷണൽ രീതിയിൽ നമ്മളത് ചെയ്യുമ്പോൾ ആദ്യമേ പഞ്ചസാര ചേർക്കാറില്ല. വറുത്തതിന് ശേഷം ഷുഗർ സിറപ്പിലോട്ട് ഇടും, അല്ലെങ്കിൽ ഷുഗർ സിറപ്പ് ഇതിൻ്റെ മുകളിലോട്ട് അവിടെ ഇവിടെ ആയിട്ട് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പം നമ്മുടെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ പഞ്ചസാര ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ റെഡി ആയിട്ടുണ്ട്, ഞാൻ അതൊരു പ്ലേറ്റിലോട്ട് മാറ്റുവാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് മുരിച്ചെടുക്കാം, കൂടുതലും മുരിവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ലൈറ്റ് ബ്രൗൺ മതിയെങ്കിൽ ആ ഒരു രീതിയിലും ചെയ്തെടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ 2 ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്താൽ മതി. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഞാൻ ദാ ഇതിപ്പോൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തതും റെഡിയാണ്, ഞാൻ ദാ മാറ്റുകയാണ് എല്ലാം. അപ്പോൾ എല്ലാം ഞാൻ ദാ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ദാ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയതാണ്. നല്ലൊരു ലൈറ്റ് ബ്രൗൺ നിറത്തിലാണ് ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. വറുത്തെടുക്കുന്ന ആ ഒരു സമയത്ത് കുറച്ച് സോഫ്റ്റ് ആയിട്ടിരിക്കും. ഒരു 5 കഴിയുമ്പോൾ തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും, കണ്ടോ? നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് ഇത് കേടുകൂടാണ്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യാവുന്നതേ ഉള്ളൂ. വൈകുന്നേരത്തെ ചായയോടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. നല്ലൊരു ഭംഗിയില്ലേ കാണാനായിട്ട്, കണ്ടോ? നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളീ ഒരു പലഹാരം ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഇടാവുന്നതാണ്. അതുപോലെ ഏതെങ്കിലും വിഭവങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നിന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് നമ്മുടെ ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും ബ്രഹ്മ്യാസ് ഈറ്ററിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ഹാപ്പി കുക്കിംഗ്.